ഹലോ, ഇന്ന് നമുക്ക് വെറും 239 രൂപയ്ക്ക് ഞാൻ ഷോപ്സിൽ നിന്ന് വാങ്ങിയ ഒരു കുർത്തയുടെ അൺബോക്സിങ് കാണാം കേട്ടോ. അപ്പോൾ ഇതാണ് കുർത്ത. ആക്ച്വലി ഇതൊരു കുർത്ത സെറ്റാണ് കേട്ടോ. ഞാൻ മുകളിൽ കൊടുത്തിട്ടുണ്ട് ഫോട്ടോ. അപ്പോൾ ഞാനത് കുറേ നാളായിട്ട് വാങ്ങണം എന്ന് വിചാരിച്ചിട്ട് കാർട്ടിൽ വെച്ചിരുന്ന ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. പക്ഷേ ഇപ്പം ഷോപ്സിലും ഫ്ലിപ്കാർട്ടിലൊക്കെ സെയിൽ നടക്കുന്നുണ്ടല്ലോ. ആ സമയത്ത് പ്രൈസ് ഡൗൺ ആയ സമയത്താണ് ഞാനിത് ഓർഡർ ചെയ്തത്. പക്ഷേ എനിക്കൊരു മുട്ടൻ പണിയാണ് കിട്ടിയത്. ഞാൻ ഇതിന് മുൻപും ഷോപ്സിൽ നിന്ന് കുർത്തയും കുർത്ത സെറ്റൊക്കെ വാങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇത്ര മോശമായിട്ട് ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. കാരണം ഞാൻ കുറച്ച് നീളമുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ടോപ്പിനൊക്കെ അത്യാവശ്യം നീളം വേണം, ഐ മീൻ കുർത്തയ്ക്ക്. അപ്പം ഇത് വന്നപ്പോൾ നോക്കിയപ്പം കുർത്ത കാണാനൊക്കെ അടിപൊളിയാണ്, പക്ഷേ നീളം ഭയങ്കര കുറവ്. പാൻറ്റാണെങ്കിലും ഫോട്ടോയിൽ കാണിച്ച പോയിട്ട് യാതൊരു ബന്ധവുമില്ല.